നമുക്ക് 41 അല്ലേ? 41ാമത്തെ ശ്ലോകം പറയുന്നത് നമോ ഭഗവതേ വാസുദേവായ നമോ ഭഗവതേ വാസുദേവായ നമ. ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരദ്ദഭ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭ വൈഗുണേ. ശത്രുജ്ഞനെ അർജുനൻ ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഇതില് ക്ലിയർ ആയിട്ട് ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്. ഭഗവാൻ പറഞ്ഞിട്ടില്ല ജനനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബ്രാഹ്മണനും ക്ഷത്രിയനും വരുന്നെന്ന് അല്ല പറയണത്. ഇവിടെ എന്താ പറയണത്? ത്രിഗുണങ്ങളുടെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തെ അടിസ്ഥാനമാക്കിയാണ് എന്താണ് ബ്രാഹ്മണനെയും ക്ഷത്രിയരെയും വൈശ്യരെയും ശൂദ്രരെയും തിരിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ജന്മം കൊണ്ടൊന്നും എവിടെയിടത്തും പറഞ്ഞിട്ടില്ല. ക്ലിയർ ആയിട്ട് ഇതില് നമുക്ക് പറഞ്ഞു തരാണ്. അതെ, വായിച്ചോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി, വായിക്കട്ടെ. ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരം തപ കർമാണി പ്രവിഭക്താനി സ്വഭാവൈർഗുണൈഃ. ഹേ ശത്രുഞ്ജയനായ അർജുന, ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അതില് ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലെ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാഹ്മണനായാലും ക്ഷത്രിയരായാലും വൈശ്യരായാലും ശൂദ്രനായാലും ജനനം കൊണ്ടൊന്നല്ല ഇത് സംഭവിക്കുന്നത് എന്ന് ത്രിഗുണങ്ങളുടെ ആധാരമാക്കി. അപ്പൊ അവര് ബ്രാഹ്മണർ ഗുണത്തിലാണോ എന്നൊരാൾ വ്യക്തിനെ മനസ്സിലാക്കണമെങ്കിൽ അയാളുടെ സ്വഭാവം നോക്കിയാൽ മതി. സ്വഭാവത്തിന്റെ വ്യത്യാസത്തിലാണ്. അപ്പൊ ചിലവരുടെ സ്വഭാവം ബ്രാഹ്മണന്റെ സ്വഭാവമാണെങ്കിൽ അവനെ തീർച്ചയായിട്ടും ബ്രാഹ്മണൻ എന്ന് വിളിക്കാം. ശൂദ്രന്റെ സ്വഭാവമാണെങ്കിൽ അവനെ തീർച്ചയായിട്ടും ശൂദ്രനായിരിക്കും. അപ്പൊ സ്വഭാവമാണ്, അല്ലാതെ ഒരിക്കലും അവന്റെ ജനനത്തിന്റെയോ മറ്റുള്ളൊരു കാര്യങ്ങളായിട്ടൊന്നും ഇതിൽ ബന്ധമില്ലാന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. സമോദസ്പദ ശൗചം ശാന്തിരാർജവമേവ ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജാം. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസിക്യം എന്നിവ ബ്രാഹ്മണരുടെ പ്രവൃത്തിയിലുള്ള ഗുണവിശേഷമാണ്. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ശമോദമസ്തപഃശൗചം ശാന്തിരാർജവമേവ ച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷങ്ങൾ. ഹരേ കൃഷ്ണ. അപ്പൊ അതില് വരുന്നത് ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തിയുള്ള ഗുണവിശേഷങ്ങൾ. അപ്പൊ ഇത്തരം ഗുണങ്ങൾ ആർക്കിലുണ്ടോ ആ വ്യക്തിനെ നമുക്ക് എന്താ പറയാ? ബ്രാഹ്മണൻ എന്ന് പറയാം എന്നാണ് പറയുന്നത്. അടുത്തത് ശൗര്യം തേജോ ധൃതിർദാക്ഷ്യം യുദ്ധോച്ചാബല്യപലായനം ദാനമീശ്വരഭാവശ്ച ശാസ്ത്രം കർമ്മ സ്വഭാവജം. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവ ക്ഷത്രിയ പ്രവൃത്തികളുടെ സ്വഭാവങ്ങളാണ്. ശൗര്യം തേജോ ധൃതിർദാക്ഷ്യം യുദ്ധേ ചാപ്യപലായനം ദാനമീശ്വരഭാവശ്ച ക്ഷാത്രം കർമ്മ സ്വഭാവജം. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയത്രേ ക്ഷത്രിയരുടെ പ്രവൃത്തികളുടെ സ്വാഭാവിക ഗുണങ്ങൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പരാക്രമം അല്ലെ, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവ ക്ഷത്രിയരുടെ പ്രവൃത്തികൾ. അപ്പൊ ഇങ്ങനത്തെ സ്വഭാവങ്ങൾ ആരെയിലാണ് കാണുന്നത്? അവരെ നമുക്ക് ക്ഷത്രിയരെന്ന് വിളിക്കാം. അടുത്ത ശ്ലോകം. കൃഷി ഘോരശ്യ വാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം പരിചരാത്മകം കർമ്മ ശൂദ്രശാപി സ്വഭാവജം.
കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിങ്ങനെ വൈശ്യർക്ക് സ്വഭാവങ്ങളായ കർമ്മങ്ങൾ എത്ര? ശൂദ്രരുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലുമാകുന്നു. വായിച്ചോളൂ. കൃഷി, ഗോരക്ഷ, വാണിജ്യം, വൈശ്യകർമ്മ സ്വഭാവജം, പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവജം. കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവ വൈശ്യർക്ക് സ്വാഭാവികങ്ങളായ കർമ്മങ്ങളത്രേ. ശൂദ്രരുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലും ആകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഈ അടുത്ത 2 കാറ്റഗറി അല്ലേ? ഏതാ? വൈശ്യരും ശൂദ്രരും തമ്മിലുള്ള അവരുടെ സ്വഭാവത്തെ പറ്റി പറയാണ്. വൈശ്യർ എന്ന് പറയുമ്പോൾ കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവയൊക്കെയാണ് വൈശ്യരുടെ സ്വഭാവമായിട്ടുള്ള കർമ്മങ്ങൾ. ശൂദ്രരുടെ എന്ന് പറഞ്ഞാൽ അധ്വാനവും പിന്നെ മറ്റുള്ളവരെ പരിചരിക്കലുമാണ്. അപ്പൊ മറ്റുള്ളവരെ പരിചരിക്കാൻ ആഗ്രഹമുള്ള വ്യക്തികളെ നമുക്ക് എന്താണ് ശൂദ്രരായിരിക്കും അവര്. പിന്നെ അവരെന്താണ് അധ്വാന ശീലമുള്ളവരുമായിരിക്കും. അധ്വാനിക്കുന്നതിന് ഒരു വിഷമം അവർക്ക് തോന്നില്ല. അങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ എന്ത് പറയുന്നു? ശൂദ്രരെന്ന് നമുക്ക് പറയാം. അങ്ങനത്തെ സ്വഭാവ ഗുണമുള്ള വ്യക്തികളെ ശൂദ്രരെന്ന് പറയാം എന്ന് പറയുന്നത്. സ്വകർമ്മണ്യഭിരത സംസിദ്ധിം ലഭ്യതേ നര സ്വകർമ്മത നിരത സിദ്ധിം യഥാ വിദന്തി തശൃണു. സ്വഭാവങ്ങളായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യന് പൂർണ്ണത നേടാം. എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. ഓക്കെ, വായിച്ചോളൂ. സ്വേ സ്വേ കർമ്മണ്യഭിരത സംസിദ്ധിം ലഭതേ നരഃ സ്വകർമ്മനിരത സിദ്ധിം യഥാ വിന്ദതി തച്ഛൃണു. സ്വാഭാവികങ്ങളായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യന് പൂർണ്ണത നേടാം. എങ്ങനെയെന്ന് പറയാൻ കേൾക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് വീണ്ടും പറഞ്ഞു തരാണ് നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു. നമ്മൾ ശൂദ്രന്റെ സ്വഭാവമാണെങ്കിൽ നമ്മൾ ബ്രാഹ്മണന്റെ സ്വഭാവം ചെയ്യാൻ പാടില്ല. ബ്രാഹ്മണന്റെ സ്വഭാവമാണെങ്കിൽ നമ്മൾ ശൂദ്രന്റെ കാര്യം ചെയ്യാൻ പാടില്ല. ഇൻഡയറക്റ്റ് അത് പറഞ്ഞു. അല്ലെങ്കിൽ നമുക്ക് പരിപൂർണത ലഭിക്കില്ല. നമുക്ക് നമ്മുടേതായ സ്വഭാവങ്ങൾ ഉണ്ടാവും. ആ സ്വഭാവത്തിനനുസരിച്ചായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഇപ്പൊ അതിന് എക്സാമ്പിൾ, നല്ല നന്നായിട്ട് പാട്ട് പാടുന്ന ഒരു വ്യക്തി എന്നേക്കാം. ആ പാട്ട് പാടുന്ന വ്യക്തിനെ എടുത്തിട്ട് പാചകത്തിൽ കൊണ്ടിട്ടാലോ വല്ല കാര്യമുണ്ടോ? പാചകം നന്നായിട്ട് ചെയ്യുന്ന വ്യക്തിനെ പാട്ടുകാരനയിൽ കൊണ്ടിട്ടാലോ ബുദ്ധിമുട്ടായില്ലേ? എന്നത് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ വർണ്ണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിൽ പൂർണ്ണത നേടാൻ കഴിയും. അല്ലെങ്കിൽ നമ്മൾ അപൂർണമായി പോകും. കാരണം നമുക്ക് അതിനോട് മുഴുവനും സന്തോഷം ഉണ്ടാവില്ല ചെയ്യുമ്പോൾ. അപ്പൊ എന്താണ്, അതിലൊക്കെ പ്രോബ്ലംസ് തുടങ്ങും. അത് നമ്മൾ അറിഞ്ഞിരിക്കണം എന്നാ പറയുന്നത്. പിന്നെ അടുത്തത്, യഥാ പ്രവൃത്തിൻ ഭൂതാനം ഏന സർവം ഇതം തദം സ്വകർമ്മണ്ണോ തമ അർച്ച സിദ്ധിം വിദ്യതി മാനവ. സർവജീവജാലന പ്രഭാസ്ഥാനം സർവ്വവ്യാപിയായ ഭഗവാൻ ആരാധിക്കുന്ന നിമിത്തം സ്വകർമ്മങ്ങളിലൂടെ ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. വായിച്ചോളൂ. യത പ്രവൃത്തിർഭൂതാനാം യേന സർവം ഇതം തദം സ്വകർമ്മണ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവഃ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതിൽ പറയുന്നത് എത്ര ഉള്ളൂ, നമ്മൾ അൾട്ടിമേറ്റ് ഭഗവാൻ പറയുന്നത് എന്താണ്? എല്ലാ ജീവജാലങ്ങളും അല്ലെ ഭഗവാനെ ആരാധിക്കുക തന്നെയാണ്. സർവ്വജീവജാല പ്രഭാവസ്ഥാനം സർവ്വവ്യാപിയും ഭഗവാനെ ആരാധിക്കുന്ന നിമിത്തം സ്വകർമ്മങ്ങളിലൂടെ ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കർമ്മങ്ങൾ എന്താണ്? അൾട്ടിമേറ്റ് കർമ്മങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ ആരാധിക്കുക എന്നുള്ളതാണ് അല്ലെ. അപ്പൊ അതിലേക്കുള്ള പല വഴികളിൽ കൂടിയാണ്. നമ്മൾ ഏത് വർണ്ണമാണോ ആ വർണ്ണത്തിനനുസരിച്ച് ആ വഴി നമ്മൾ സ്വീകരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് പരിപൂർണതയിലെത്താൻ കഴിയും. അവിടുത്തെ ഒരംശം എന്ന നിലയിൽ ഓരോ ജീവന്റെയും കർത്തവ്യം ഭഗവത് സേവനമെന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ എല്ലാവരും കർത്തവ്യം എന്ന് പറയുന്നത്, അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞത് എങ്ങനെയായാലും ഭഗവാനെ സേവിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരോടും തികഞ്ഞ് കൃഷ്ണഭഗവത് ഭക്തിയുത്സവനത്തിൽ ഏർപ്പെടാം. എന്താണ് ഈ ശ്ലോകത്തിന്റെ സന്ദേശം? എല്ലാവരും തികഞ്ഞ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക. ഇതാണ് ഈ ശ്ലോകത്തിന്റെ സന്ദേശം. അപ്പൊ എന്താണ്, ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യരായാലും ശൂദ്രരാണ്, അത് എന്റെ ഇതല്ലല്ലോ, എന്റെ ജോലിയല്ലല്ലോ, അത് ബ്രാഹ്മണന്റെ ജോലിയല്ലേ, എങ്ങനെ ചിന്തിക്കാനും നമുക്ക് പാടില്ല. എല്ലാവരുടെയും എന്താണ് ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭഗവാനെ ആരാധിക്കലാണ്. അത് നമ്മൾ മനസ്സിലാക്കും. കാരണം എല്ലാവരും ഭഗവാന്റെ അംശമാണ്, അല്ലാണ്ട് ബ്രാഹ്മണൻ മാത്രമല്ല ഭഗവാന്റെ അംശമുള്ളത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അടുത്ത്, ശ്രേയം സ്വധർമ്മ വിഗുണ പരധർമ്മ സ്വാനുഷ്ഠിതാത്
സ്വഭാവേ നിയതം കർമ്മ കുർവന്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്തതിനേക്കാൾ നല്ലത് കുറ്റമറ്റതായെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ട കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് പാപ പ്രതികരണങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാത് സ്വനുഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നന്ന് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരില്ല. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തത് പറയുന്നത്, ഈ ശ്ലോകത്തിൽ പറയുന്നത്, നമുക്ക് അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നല്ലത് കുറ്റമറ്റതാണെങ്കിൽ പോലും നമുക്ക് വിധിക്കപ്പെട്ട പ്രവർത്തികൾ ചെയ്യുക എന്നതാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ബ്രാഹ്മണര്, വൈശ്യര്, ക്ഷത്രിയർ, ശൂദ്രൻ എന്ന് നമുക്ക് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഉള്ളില് പലതരം ഗുണങ്ങൾ ഉണ്ടാവും. സാധാരണ ചിലപ്പോ ബ്രാഹ്മണന്റെ ഗുണമായിരിക്കാം, ചിലപ്പോ ശൂദ്രന്റെ ഗുണമായിരിക്കാം, ഏതെങ്കിലും ഒരു ഗുണം നമ്മളിൽ വന്നിട്ടുണ്ടാവും ആൾറെഡി. അപ്പൊ നമ്മളോട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് ഏതാണ് ഗുണം ആ ഗുണത്തിനനുസരിച്ച് പ്രവർത്തി ചെയ്യാം. അല്ലാതെ നമ്മള് ബ്രാഹ്മണന്റെ ഗുണത്തിനനുസരിച്ച് കോപ്പി ചെയ്യാൻ പാടില്ല. നമുക്ക് ശൂദ്രന്റെ ആണെങ്കിൽ ആ ശൂദ്രന്റെ സ്വഭാവത്തിനുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്യുമ്പോൾ എന്താണ്, അതിൽ നമുക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷൻ കിട്ടും അല്ലെ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അതിനവിടെ പാപ പ്രതികരണങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ ചെയ്യണ കാര്യം വളരെയധികം 100% അത് റിസൾട്ട് കിട്ടും അതിൽ. അതാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നമുക്ക് കിട്ടില്ല. സ്വാഭാവികമായി ശൂദ്രന് അനുയോജ്യമായ കർമ്മങ്ങളിൽ താല്പര്യം തോന്നുന്ന ഒരാൾ സ്വഭാവം, ചിലവർക്ക് എന്താണ് ശൂദ്രന്റെ കർമ്മങ്ങൾ, മറ്റുള്ളവരെ സഹായിക്കുക, അധ്വാനിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അയാൾ ബ്രാഹ്മണനാണെന്ന് കൃത്യമായി അവകാശപ്പെടാൻ പാടില്ല. സ്വഭാവത്തിനനുസൃത പ്രവൃത്തിയാണ് എല്ലാവരും ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ സ്വഭാവം ഏതാണ് അതേ രീതിയിലുള്ള പ്രവർത്തികളാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ എനിക്ക് ഇഷ്ടതാണ് പക്ഷെ ഞാൻ ചെയ്യുന്നത് ബ്രാഹ്മണന്റെ ആയിരിക്കും എന്ന് നമ്മൾ പ്രവർത്തിക്കരുത്, എന്ന് നമ്മൾ ചിന്തിക്കരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അതിൽ പാപപ്രതികരണങ്ങൾ ഉണ്ടാവും, അതിൽ തെറ്റുകുറ്റുകൾ ഉണ്ടാവും. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെട്ട നമ്മുടെ സ്വഭാവം ആ വർണ്ണത്തിനോട് ലിങ്കായിരിക്കും. അപ്പൊ എന്ത് ചെയ്യണം, അത് തന്നെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് പറയുന്നത് നമുക്ക് പാപപ്രതികരണങ്ങൾ അനുഭവിക്കപ്പെടേണ്ടി വരില്ല. കാരണം അത് നമ്മുടെ സ്വഭാവമാണ് അത് പറഞ്ഞത്. അതേപോലെ തന്നെയാണ് ഇപ്പൊ ഈ കാര്യത്തിൽ ബ്രാഹ്മണന്റെ കാര്യം പറഞ്ഞ് പിന്നെന്താ പറയുന്നത്, ഭഗവത് സേവനമാണെങ്കിൽ ചെയ്യുന്നിടങ്കിൽ ഒരു പ്രവൃത്തിയും നീചമല്ല. ബ്രാഹ്മണനേറ്റിരിക്കുന്ന കർമ്മം സാത്വികമാണ്. എങ്കിലും സ്വഭാവന സാത്വികനല്ലാത്ത ഒരാൾ ബ്രാഹ്മണനെ നിർദ്ദിഷ്ടമായ കർമ്മത്തെ അനുകരിക്കരുത്. അപ്പൊ ഒരിക്കലും എന്താണ് ആ കർമ്മങ്ങൾ അനുകരിക്കരുത് നമ്മള്. അതാണ് പറയുന്നത്. നമ്മൾ ഉള്ളിൽ നിന്ന് വരണമെങ്കിൽ നമ്മൾ ചെയ്യാം. ഭരണകർത്താവ് ക്ഷത്രിയനാവട്ടെ അധമ കൃത്യങ്ങൾ ചെയ്യേണ്ടി വരും. ശത്രുക്കളെ ഹിംസിക്കാനായി അയാൾക്ക് ആസക്തനാകണം. ചിലപ്പോൾ നയതന്ത്രബന്ധമായി നുണ പറയേണ്ടതായും വരാം. തന്ത്രത്തിനൊരു ചൂടാത്തിയാണ് ആക്രമവും ഇരട്ടത്താപ്പ് നയവും. അതോർത്ത് ക്ഷത്രിയർ സ്വധർമ്മം ഉപേക്ഷിച്ച് ബ്രാഹ്മണ ധർമ്മം സ്വീകരിക്കാൻ പാടില്ല. അപ്പൊ അതിന്റെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുത്ത് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ ക്ഷത്രിയന്റെ ആണ് നമുക്കുള്ള ഗുണം എന്ന് വെച്ചാൽ അത് നമ്മൾ ചെയ്യാം. അപ്പൊ അതില് ചിലപ്പോ ചെറിയ രീതിയിലുള്ള ഇരട്ടത്താപ്പ് നയങ്ങൾ നമുക്ക് എല്ലാതും 100% സത്യസന്ധവും നമുക്ക് അവിടെ പുലർത്താൻ പറ്റണമെന്നില്ല. മറ്റുള്ളവരെ വധിക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ ഏതാണ് നമ്മളിലുള്ളത് അത് നമ്മൾ പരിപൂർണമാക്കാം. അപ്പൊ അതിന്റെ അർത്ഥം അയ്യോ ഇതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാൻ ഇതൊക്കെ ഉപേക്ഷിച്ച് പോട്ടെ എന്ന് നമ്മൾ ചിന്തിക്കരുത്. അവിടെയാണ് പറഞ്ഞത് നമ്മുടെ ധർമ്മം നമ്മൾ പാലിക്കണം. ആ ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വർണ്ണം, അതായത് നമുക്ക് നമ്മുടെ സ്വഭാവമാണ് അത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്വഭാവത്തിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് മാറ്റം വരുത്താൻ കഴിയില്ല. അതിൽ തന്നെ വെച്ചിട്ട് അത് തന്നെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ എന്താണ് ഭക്തിയുദ്ധ സേവനം ചെയ്യുന്നത്. അതാണ് ഇപ്പൊ അർജുനൻ ക്ഷത്രിയനാണ് അല്ലെ. അപ്പൊ ക്ഷത്രിയനെ അവിടെ ചെയ്തിട്ട് അവിടെ യജ്ഞവും പൂജ കാര്യങ്ങളൊന്നല്ല അർജുനൻ ചെയ്യുന്നത്. അർജുനൻ ചെയ്യണമെന്നാണ് യുദ്ധം തന്നെയാണ്. എന്തിനും ധർമ്മത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധം തന്നെയാണ് ചെയ്യുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് ഭഗവാനെ നമ്മളെ പ്രീതിപ്പെടുത്തുന്നത്. അല്ലാണ്ട് അവിടെ ചെന്ന് യജ്ഞങ്ങളോ പൂജാവിധികളോ കാര്യങ്ങളും ചെയ്തിട്ടല്ല അർജുനന് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത്. അർജുനന്റെ ധർമ്മം എന്ന് പറഞ്ഞ യുദ്ധം ചെയ്യലാണ്. ആ യുദ്ധം ചെയ്ത് അതേപോലെ തന്നെ ആയിരിക്കും നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. സഹജം കർമ്മ കൗന്ദേയ സദോഷ്മഭിനാ ത്രിജേത്
സർവാരംഭ ഹി ദോഷേണ ധൂമഗ്നിരിവാവൃതം. ഹേ കൗന്ദേയ, അഗ്നി പുകയാൽ മൂടിപ്പെട്ടിരിക്കുന്ന പോലെ എല്ലാ ഉദ്യമങ്ങളും എന്തെങ്കിലും ദോഷത്താൽ മൂടിപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മ, അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. രേഷ്മ വായിച്ചോളൂ. സഹജം കർമ്മ കൗന്ദേയ സദോഷമപി ന്യത്യജേത് സർവാരംഭാ ഹി ദോഷേണ ധൂമേന അഗ്നിരിവാവൃതാഃ. ഹേ കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം, അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. ഹരേ കൃഷ്ണ പ്രഭു. രേഷ്മ ഇതിൽ പറഞ്ഞത് തന്നെ സഹജം കർമ്മ കൗന്ദേയ സദോഷ്മ ഭിന്നാത്രിജേ സർവാരംഭി ദോഷാന് ധൂനോ അഗ്നി വാവൃതേ. കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്ന പോലെ എല്ലാ ഉദ്യമങ്ങളിലും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം നമ്മൾ വിചാരിക്കും, നമ്മുടെ ചിന്താഗതി എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നത് മുഴുവനും ശരിയാണ്, അതിൽ തെറ്റുകുറ്റുകളൊന്നുമില്ല, അല്ലെങ്കിൽ തെറ്റുകുറ്റുകൾ വരാൻ പാടില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമല്ലേ. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. നമ്മൾ എന്തൊരു കാര്യം ചെയ്താലും അതിൽ ചെറിയ ചെറിയ തെറ്റുകൾ ഉണ്ടായിരിക്കും, എന്തെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതാണ് പറഞ്ഞത്, നമുക്ക് 100% എല്ലാവരും സന്തോഷിപ്പിച്ചിട്ട് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം ആ ദോഷങ്ങൾ നിറഞ്ഞതായാലും ഉപേക്ഷിക്കാനാവുന്നതല്ല. അപ്പൊ അതിന് പറഞ്ഞത്, ബദ്ധജീവിതത്തിൽ ഏത് കർമ്മവും ത്രിഗുണങ്ങളെ ദൂഷിതമാകുന്നു. ഈ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത എന്ന് കഴിഞ്ഞാൽ നമ്മ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മം എന്തായാലും ദൂഷിതമാണ്, അത് ത്രിഗുണങ്ങളാൽ ദൂഷിതമാണ്. എത്ര നമുക്ക് ചെയ്താലും അതില് ആ മാലിന്യം അത് നിലനിന്നിരിക്കും, അതിൽ തെറ്റുകൾ വന്നിരിക്കും. ബ്രാഹ്മണന് പോലും ജന്തുവധം ആവശ്യമായ യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടി വരും. അപ്പൊ ബ്രാഹ്മണന്റെ ഇതനുസരിച്ച് വരുമ്പോൾ ആ ബ്രാഹ്മണന് ഇഷ്ടമല്ല ശരിക്കും അല്ലെ, സത്യസന്ധത അതൊക്കെയാണ് ബ്രാഹ്മണന്റെ തപസ്, അതൊക്കെയാണ് വരുന്നത്. അപ്പൊ ബ്രാഹ്മണന് ഇഷ്ടമല്ല. പക്ഷെ എന്നാലും ബ്രാഹ്മണന് പോലും ജന്തുവിധം ആവശ്യമായി യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതായി വരും. ക്ഷത്രിയനായിട്ട് എത്ര ഗുണവാനായാലും ശത്രുക്കളോട് പോരാടേണ്ടി വരും. അപ്പൊ അതേപോലെ തന്നെ ക്ഷത്രിയൻ എത്ര ഗുണവാനായാലും ശത്രുക്കളോട് പോരാടേണ്ടി വരും, അയാൾക്ക് അതിൽ നിന്ന് ഒഴിവാകാനാവില്ല. അതേപോലെ തന്നെ വ്യാപാരി ആയാലും എത്ര ഗുണവാനായാലും ചിലപ്പോൾ തന്റെ തൊഴിൽ നിർത്തുന്ന ആദായം രഹസ്യമായി വെക്കേണ്ടതുണ്ട്. അതേപോലെ അങ്ങനെ അവരെ പറ്റി ഓരോരുത്തരെ പറ്റി നമുക്ക് ചെയ്യരുത്. അത് അപ്പൊ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ, നമുക്ക് മുഴുവൻ ഇഷ്ടമല്ലെങ്കിൽ കൂടിയും, അതായത് ഇപ്പൊ ഓരോ ബ്രാഹ്മണർ കുലത്തിൽ വരുമ്പോ, ബ്രാഹ്മണർ എന്നുള്ള രീതിയിൽ വരുമ്പോ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാവും. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ചെയ്യേണ്ടതായി വരും. നമ്മൾ 100% ബ്രാഹ്മണനാണെങ്കിലും ക്ഷത്രിയരാണെങ്കിലും വൈശ്യരാണെങ്കിലും ശൂദ്രരാണെങ്കിലും മുഴുവനും നമുക്ക് കൂറ് പുലർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ഒരു ബ്രാഹ്മണന്റെ എല്ലാതും ഞാൻ ചെയ്യും, എനിക്ക് ബ്രാഹ്മണന്റെ സ്വഭാവമാണുള്ളത്, ഞാൻ ക്ഷത്രിയന്റെ എല്ലാതും ഞാൻ ചെയ്യും, എങ്ങനെ നമുക്ക് പറ്റൂല. അവിടെ ഇവിടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ അത് പറഞ്ഞ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട. അത് വെച്ചിട്ട് നമ്മുടെ കർമ്മം ഉപേക്ഷിക്കാൻ നമുക്ക് പാടില്ല. മഞ്ഞുകാലത്ത് തീയിൽ നിന്നൊരു കരിക്കെട്ടെടുത്ത് നീക്കുമ്പോൾ കണ്ണിലും മൂക്കിലും പുക പടർന്ന് വിഷമിക്കുന്നു. ഇങ്ങനെ കുഴപ്പമുണ്ടായാലും തീ ഉപയോഗിക്കുന്ന പതിവ് തുടരുകയേ നിവർത്തിയുള്ളൂ. അപ്പൊ നമ്മൾ കരിക്കട്ട, അതായത് മഞ്ഞുകാലത്തുള്ള സ്ഥലങ്ങളില് മഞ്ഞുകാലത്ത് അവിടെ കരിക്കട്ട കത്തിച്ചിട്ടൊക്കെയാണ് അവർ ചൂട് അല്ലെ. അപ്പൊ തന്നെ കരിക്കട്ട അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് മാറ്റേണ്ടതേക്ക് വരും. അപ്പൊ എന്താ നമുക്ക് നമ്മുടെ ഉള്ളില് കണ്ണൊക്കെ ആകെ എരിയും, നമുക്ക് ബുദ്ധിമുട്ടാണ് ഒക്കെ വരും. അപ്പൊ പറഞ്ഞ അതിന്റെ അർത്ഥം അത് തന്നെ വേണ്ടാന്ന് വെക്കണില്ലല്ലോ നമ്മള് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് പറയുന്നത്. അതേപോലെ തന്നെ മനുഷ്യന് വിധിക്കപ്പെട്ട കർമ്മത്തിന്റെ കാര്യത്തിലും ഇതാണ് ശരി. ചില ബുദ്ധിമുട്ടുകൾക്കിടയുണ്ടെങ്കിലും സ്വകർമ്മം ത്യജിച്ചുകൂടാ. കൃഷ്ണബോധം തന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഭഗവത് സേവനം നിശ്ചയിക്കുകയാണ് വേണ്ടത്. അപ്പൊ അതേപോലെ നമ്മള് കൃഷ്ണബോധത്തിലേക്ക് കടക്കുമ്പോഴും നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാം. അത് വെച്ചിട്ട് കൃഷ്ണബോധം വേണ്ടാന്ന് വെക്കല്ല നമ്മള് ചെയ്യേണ്ടത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് അത് അതിന്റെ പാർട്ടിന് പോയിക്കോളും. ഏതൊരു കർമ്മവും പരമപുരുഷന്റെ സമൃദ്ധിയായിക്കൊണ്ട് അനുഷ്ഠിക്കപ്പെടുമ്പോൾ അത് ദോഷവംശങ്ങൾ നീങ്ങി വിശുദ്ധമായി വരുന്നു. ഭക്തിഭരിതമായ സേവനത്തോട് ബന്ധപ്പെട്ടുള്ള കർമ്മങ്ങൾ വിശദീകരിക്കപ്പെട്ട അന്തരാത്മാവിനെ ദർശിക്കാൻ വേണ്ടുന്ന പരിപൂർണത ഒരാൾക്ക് ലഭിക്കും. അതാണ് ആത്മസാക്ഷാത്കാരം. അപ്പൊ ഭക്തിയുത സേവനത്തിലേക്ക് നമ്മൾ കടന്ന്
അതിൽ പതുക്കെ പതുക്കെ കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള മനസ്സ് അല്ലെ, അത് പതുക്കെ നമ്മളെ ആത്മാവ് പതുക്കെ പരിശുദ്ധീകരിക്കപ്പെടുകയും അങ്ങനെ പരിപൂർണതായ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ കടക്കുകയും ചെയ്യും. അപ്പൊ ചുരുക്കിയത് ഇത്രേ ഉള്ളൂ പറയാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ബ്രാഹ്മണരാണെങ്കിലും വൈശ്യരാണെങ്കിലും ഏത് വർണ്ണങ്ങളിലാണെങ്കിലും ചെയ്യുമ്പോഴും അവിടെയും ഒന്നാമത്തെ നമ്മൾ അത് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. കാരണം നമുക്ക് തെറ്റുകുറ്റങ്ങൾ വരാനുള്ള സാധ്യത കുറവായിരിക്കും. പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്താലും അതിൽ വീണ്ടും ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ വന്നിരിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്നാണ് പറഞ്ഞത്. അത് ഭൗതിക പ്രകൃതിയിലത്തെ കാര്യമാണ്, അത് നമുക്ക് ഉണ്ടായിരിക്കും എന്ന് തന്നെ പറയുന്നത്. ആസക്ത ബുദ്ധി സർവത്ര ജിതാത്മാ വിഗത സ്പൃഹ നൈഷ്കർമ്മ്യ സിദ്ധിം പരമാ സന്യാസേനാധിഗച്ഛതി. ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചനുമായ ഒരാൾ ത്യാഗ പരിശീലനത്തോടെ പ്രതികരണം നിന്നുള്ള പരമമായ മോചനം നേടാൻ കഴിയും. അസക്ത ബുദ്ധി സർവത്ര ജിതാത്മാ വിഗത സ്പൃഹ നൈഷ്കർമ്മ്യ സിദ്ധിം പരമാം സന്യാസേനാധിഗച്ഛതി. ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചവനുമായ ഒരാൾക്ക് ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ കഴിയും. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറഞ്ഞത് ആത്മസംയമനം നേടിയവന് അനാസക്തൻ ഭൗതിക ലോകങ്ങളെല്ലാം അവഗണിച്ച ഒരാൾക്ക് ത്യാഗ പരിശീലന പ്രതികരണം നിന്നുള്ള പരമമായ മോചനം നേടാൻ സാധിക്കും. അപ്പൊ ഇത് നമുക്ക് അറിയാവുന്നത് തന്നെയാണ് അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പ്രാക്ടീസ് അങ്ങനെ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ എന്താണ് ഭൗതികതയെന്നും അല്ലെങ്കിൽ നമ്മൾ ആത്മസമനം നേടേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ത്യാഗ പരിശീലനത്തിലൂടെ നമുക്ക് പരമമായ മോചനം നേടാൻ കഴിയുന്നു. ഈ കാര്യമാണ് നമ്മൾ എന്താ പറയുന്നത്, സന്യാസികൾക്കാണ് ഇത് ചെയ്യുന്നത്. സാധാരണ സന്യാസി തന്റെ കർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായിരിക്കേണ്ടതാണ്. കൃഷ്ണബോധ വ്യക്തിയായിട്ട് സന്യാശ്രമം സ്വീകരിക്കാതെ തന്നെ സ്വാഭാവികമായി ആ നിലയിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഒരു സന്യാസി എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് പരിപൂർണമായിട്ടുള്ള മുഖ്യതലത്തിലേക്ക് ഉയരേണ്ടതാണ്. പക്ഷെ എന്താണ്, ഒരു ഭക്തനെ സംബന്ധിച്ച് ഈ സന്യാശ്രമം സ്വീകരിക്കാതെ തന്നെ, നമുക്കറിയാം 4 വർണ്ണങ്ങൾ 4 ആശ്രമങ്ങളിൽ വരുന്ന സന്യാശ്രമം സ്വീകരിക്കാതെ തന്നെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. ഈ മാനസിക അവസ്ഥയാണ് യോഗാരൂഢത എന്ന് വിളിക്കപ്പെടുന്നത്. യോഗത്തിന്റെ പരമകാഷ്ഠ എന്നർത്ഥം. അപ്പൊ പരമകാഷ്ഠ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് എന്നാണ്, ഭഗവത് പ്രേമമാണ്. ആത്മധീരവേ സ്വ എന്ന ഭഗവത് 3-ാമത്തെ അധ്യായത്തിൽ ഇതിനെ പറയുന്നു. സ്വയം ആത്മസമൃദ്ധനായവനെ തന്റെ കർമ്മങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങളിൽ ഭയപ്പെടേണ്ട. അപ്പൊ അതാണ് പറയുന്നത്. പിന്നെ അവിടെ നമ്മളെ പ്രതികരണം എന്നുള്ള സംഭവം ഒന്നുമില്ല. കാരണം ഭഗവാനിന്റെ സാക്ഷാത്കാരത്തിലേക്ക് കടക്കുമ്പോൾ ഇതൊക്കെ തന്നെ മാറിപ്പോയിക്കൊള്ളും. അടുത്തത് സിദ്ധം പ്രാപ്തോ യഥാ ബ്രഹ്മ തപ്നോതി നിബോധമേ സമാസേനൈവ കൗന്ദേയ നിഷ്ഠാജ്ഞാനസ്യ യാ പരാ. ഹേ കുന്തിപുത്ര, ഈ നിലയിലെത്തിയവന് ആധ്യാത്മജ്ഞാനത്തിന്റെ അത്യന്തോദിതമായ ബ്രഹ്മപദം പ്രാപിക്കാനുതകുന്ന പദ്ധതിയെപ്പറ്റി ഇനി സംക്ഷിപ്തമായി പറയാം. എന്നിൽ നിന്നതറിയുക. ഹരേ കൃഷ്ണ. പഠിച്ചോളൂ. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ തഥാപ്നോതി നിബോധമേ സമാസേനൈവ കൗന്ദേയ നിഷ്ഠാജ്ഞാനസ്യ യാ പരാ. ഹേ കുന്തിപുത്ര, ഈ നിലയിലെത്തിയവന് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തികോന്നതിയായ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെപ്പറ്റി ഇനി സംക്ഷിപ്തമായി പറയാം. എന്നിൽ നിന്ന് അതറിയുക. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ അതിൽ പറഞ്ഞത് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ അത്യന്തികമായ ബ്രഹ്മപദം പ്രാപിക്കുന്നതിന് അല്ലെ. അപ്പൊ ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത് എന്തിനാണ്? ശരിക്കും ബ്രഹ്മപദം പ്രാപിക്കാനുള്ളത്. അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞത്. അപ്പൊ കർമ്മഫലങ്ങൾ പരമപുരുഷന്റെ സമൃദ്ധിയെ ത്യജിക്കുന്ന ഭക്തന് ബ്രഹ്മാവസ്ഥയെ പ്രാപിക്കാം. അപ്പൊ കർമ്മഫലങ്ങൾ ആർക്കാ കൊടുക്കേണ്ടത്? നമ്മള് ഭഗവാന്റെ സമൃദ്ധിക്ക് വേണ്ടി ഉപയോഗിക്കുക അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ബ്രഹ്മ അവസ്ഥയെ പ്രാപിക്കുന്നത്. അതാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രക്രിയ. തികഞ്ഞ കൃഷ്ണബോധം നേടുന്ന ജ്ഞാനത്തിന്റെ പരമമായ കാഷ്ഠ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രകൃതിയ എന്ന് പറയുമ്പോൾ എന്താണ്? കർമ്മഫലങ്ങൾ പരമപുരുഷന്റെ സമൃദ്ധിക്ക് ത്യജിക്കുന്ന ഭക്തൻ ബ്രഹ്മാവസ്ഥയെ പ്രാപിക്കും. അപ്പൊ എന്താണ്? എല്ലാതും ഭഗവാന് സമർപ്പിക്കുക, എല്ലാ കർമ്മഫലങ്ങളും ഭഗവാന് സമർപ്പിക്കുക എന്നാണ് അതിന്റെ ചുരുക്കം.
വിദ്യാവിശുദ്ധേയ യുക്ത ത്രിതത്മാനം നിയമശ്ചജം ശബ്ദാദീൻ വിഷയ സംസ്കൃതോ രാഗദോഷവദസ്സുജം വിവക്തസേവിരാഗസ്യ യത്വാകായ മാനസ ദാനയോഗോ പരം നിത്യം വൈരാഗം സമുപാസിത അഹങ്കാരം ബലം തർപ്പം കാമം ക്രോപ്ത പരിഗ്രഹം വിമുച്ച നിർമ്മമത ശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചനായി മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗവിഷയങ്ങളെ ത്യജിച്ചും രാഗദോഷങ്ങളെ തീണ്ടാതെയും വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം മനസ്സ് വാക്ക് ഇവയെ കീഴടക്കി ദാനമനുഷ്ഠിക്കുന്ന ആൾ വിരക്തനും മിഥ്യാഹങ്കാരവും ബലത്തെക്കുറിച്ചുള്ള മതം മിഥ്യാഭിമാനം കാമം ക്രോധം ഭൗതിക ദ്രവ്യങ്ങളിലുള്ള ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അധിനേശബോധമില്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായ ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ആത്മസാക്ഷാത്കാരം ഒരു വ്യക്തി നേടിയെടുക്കാം എന്നതിനെ പറ്റിയാണ് ഈ 3 ശ്ലോകങ്ങളിൽ പറയുന്നത്. 51 51 വായിച്ചോളൂ. ബുദ്ധ്യാ വിശുദ്ധയാ യുക്തോ ധൃത്യാത്മാനം നിയമ്യ ച ശബ്ദാദീൻ വിഷയാൻ ത്യക്ത്വാ രാഗദ്വേഷൗ വ്യുദസ്യ ച വിവിക്തസേവീ ലഘ്വാശീലതവാകാര്യ മാനസഃ ധ്യാനയോഗപരോ നിത്യം വൈരാഗ്യം സമുപാശ്രിതഃ അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം പരിഗ്രഹം വിമുച്യ നിർമ്മമ ശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗവിഷയങ്ങളെ ത്യജിച്ചും രാഗദ്വേഷങ്ങൾ തീണ്ടാതെയും വിജനസ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം മനസ്സ് വാക്ക് ഇവയെ കീഴടക്കി അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായും നിത്യാഹങ്കാരം ബലത്തെക്കുറിച്ചുള്ള മതം നിത്യാഭിമാനം കാമം ക്രോധം ഭൗതിക ദ്രവ്യങ്ങളിലെ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അധീശത്വ ബോധം ഇല്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതില് പറയുന്നതാണ് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ആഗ്രഹമുള്ള വ്യക്തികൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് അല്ലെ പറയുന്നത്. ആ വ്യക്തികൾ എന്താ പറയുന്നത്? ആദ്യം തന്നെ തന്റെ ബുദ്ധിയെ ശുദ്ധീകരിക്കണം അല്ലെ, മനസ്സിനെ നിയന്ത്രിക്കണം, ഭോഗവിഷയങ്ങൾ ത്യജിക്കണം. പിന്നെ എന്താണ്? വിജനമായ സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി. അപ്പൊ അങ്ങനത്തെ ശരീരം മനസ്സ് വാക്കിവൊക്കെ കീഴടക്കി അങ്ങനൊക്കെ ചെയ്ത് പതുക്കെ എത്തിക്കഴിഞ്ഞാലോ നമ്മൾക്ക് എന്താണ് ഈ ആത്മസാക്ഷാത്കാരം നേടാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ വിശുദ്ധ ബുദ്ധിമാനാകുന്ന വ്യക്തി സാത്വികനായിരിക്കും. അപ്പൊ സാത്വികൻ എന്ന് പറയുന്ന വിശുദ്ധ ബുദ്ധിയുള്ള വ്യക്തിയായിരിക്കും. മനോനിയന്ത്രണം ചെയ്യുകയും സദാ ദാനനിരത്യത്തിലാവുകയും ചെയ്യും. രാഗദേശങ്ങളിൽ ആസക്തിയില്ല. അപ്പൊ ആ വ്യക്തി എപ്പോഴും മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവും വന്നിട്ടുണ്ടാവും. എപ്പോഴും ഭഗവാനെ ധ്യാനിക്കുകയായിരിക്കും. ഈ ഭോഗവിഷയങ്ങൾ അല്ലെ അതിനൊന്നും ആസക്തനായിരിക്കില്ല. അയാളുടെ പ്രവൃത്തി എപ്പോഴും രാഗദോഷങ്ങൾക്ക് രഹിതമായിരിക്കും. ആ വിരക്തനായ മനുഷ്യൻ വിജന പ്രദേശത്തെ താമസിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെയുള്ള വ്യക്തി വിജനമായിട്ടുള്ള സ്ഥലത്ത് താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന പറയുന്നത്. പിന്നെ ആവശ്യത്തിലധികം ഭക്ഷിക്കുകയില്ല. ഭക്ഷണമൊക്കെ വളരെയധികം കുറവായിരിക്കും. മാനസികവും ശാരീരികവുമായ കർമ്മങ്ങളെ നിയന്ത്രിച്ചിരിക്കും. ഈ ശരീരം താനെന്ന് കരുതാൻ അയാൾക്ക് മിഥ്യാഹങ്കാരം ഉണ്ടാവാൻ വയ്യ. ഒട്ടേറെ പദാർത്ഥങ്ങൾ വാരിച്ചെലുത്തി ദേഹത്തിന് പുഷ്ടി കരുത്തുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കില്ല. അതൊക്കെ തിന്ന് വളരെ നമ്മൾ ഭയങ്കര ശരീരം വളരെ പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെയൊന്നും ആ ചിന്തിക്കുകയില്ല എന്ന് പറയണം. അപ്പൊ അങ്ങനത്തെ ഉള്ള വ്യക്തിക്ക് മാത്രമാണ് ഈ ആത്മസാക്ഷാത്കാരം നേടിയെടുക്കാൻ കഴിയുന്നത്. അതാണ് അതിൽ പറയുന്നത്. ഓക്കെ, അടുത്തത് ബ്രഹ്മബോധ പ്രസന്നാത്മാ നാശോജതിന കാംക്ഷതി സമേ സർവഭൂതേഷു മദ്ഭക്തം ലഭ്യതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർ പരമസാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ആ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. വായിച്ചോളൂ. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ
ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല. സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഹരികൃഷ്ണ. ഹരേഷ്, അങ്ങനെ ഇപ്പൊ ഇതിൽ പറഞ്ഞ പോലെ തന്നെ ജീവിക്കുകയാണെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തും. ഈ ആത്മസാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ അധ്യാത്മാവസ്ഥയിൽ എത്തിച്ചേർന്നവ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അവിടെ എത്തുമ്പോൾ പരമാനന്ദത്തിലേക്ക് ആ വ്യക്തി കടക്കും. പിന്നെ അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല. സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. എല്ലാ ജീവജാലങ്ങളെയും ഒരേപോലെയുള്ള കാണാനുള്ള കഴിവ് അപ്പോഴേക്ക് ആ വ്യക്തിക്ക് വന്നിട്ടുണ്ടാവും. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ വിശുദ്ധ ഭക്തിയിലേക്കൊക്കെ എത്തുമ്പോഴേക്കും നമ്മൾ ഇങ്ങനെയൊക്കെ മാറിയിട്ടുണ്ടാവും. അതായത് സർവഭൂതങ്ങളിലും സമഭാവന കാണാവുന്ന രീതിയിലൊക്കെ നമ്മൾ എത്തിയിട്ടുണ്ടാവും. പിന്നെന്താണ്, ആ പരമാനന്ദം നമ്മൾ അനുഭവിച്ചിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ പരമാനന്ദം അനുഭവിക്കുകയും കൂടാതെ എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയിൽ കാണുന്നവരൊക്കെ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് വിശുദ്ധ ഭക്തി എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ആ ഭക്തിയിലൂടെയാണ് ഭഗവാനെ ആ വ്യക്തി ആരാധിക്കുന്നത് എന്നാ പറയുന്നത്. കാരണം ആ സമയം ആകുമ്പോഴേക്കും ആ വ്യക്തിക്ക് പൊന്നിനും കല്ലിനും ഒരേ വിലയുള്ളൂ. ഇതാണ് ബ്രഹ്മഭൂതാവസ്ഥ. ബ്രഹ്മഭൂതാവസ്ഥ എല്ലാതും ബ്രഹ്മമാണ്. പൊന്നായാലും കല്ലായാലും അതിനൊക്കെ ഒരേ വിലയായിരിക്കും ആ വ്യക്തി. കാരണം ഇത് രണ്ടും എന്താണ് ശരിക്കും, അത് ഭഗവത് ലോകത്തിന്റെ പ്രത്യേകതയാണ്. ഏത് ഈ പൊന്നായാലും കല്ലായാലും അത് കാരണം കൊണ്ടാണ് അത് രണ്ടും ഒരേ നിലയ്ക്ക് കാണുന്നത്. അടുത്തത് ഭക്ത മാമഭിജാനന്തി യവാനജസ്തതഃ തതോ മാം തത്വദോ ജ്ഞാതോ വിശുദ്ധേ തദന്തരം. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള സത്യം അറിയാൻ കഴിയുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഹരേഷ്ണ. ഭക്തിയാ മാം അഭിജാനാതി യാവാന്യശ്ചസ്മി തത്വതഃ തതോ മാം തത്വദോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ നമുക്ക് അറിയാൻ കഴിയുള്ളൂ എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണത നേടുമ്പോൾ മാത്രമേ, അങ്ങനെ ഭക്തി കൊണ്ട് മാത്രം ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. അങ്ങനെ ഭക്തി കൊണ്ട് നമ്മൾ പൂർണ്ണ അവബോധം നേടുമ്പോഴാണ് ഭഗവാൻ ദൈവ സാമ്രാജ്യത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുന്നത്. ഭഗവാൻ കൃഷ്ണനെ അദ്ദേഹത്തിന്റെ പൂർണ്ണാംശങ്ങളെ കുറിച്ച് ഭക്തിഹീനർമാർക്ക് മനസ്സിലാവാൻ സാധ്യമല്ല. അനുമാനം കൊണ്ട് ഗ്രഹിക്കാവുന്നതല്ല. ഭഗവാൻ അറിയുന്നത് എന്ത് പറയുന്നത് അത് ഗ്രഹിക്കാൻ സാധ്യ. ഭക്തിയോടെ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. വെറും അനുമാനം കൊണ്ടൊന്നും ഭഗവാനെ ഗ്രഹിക്കാൻ കഴിയില്ല. ഭഗവാൻ ആഗ്രഹിക്കുന്നവർ ഒരു വിശുദ്ധ ഭക്തന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭക്തിയുത സേവനം തുടരണം. അല്ലാത്ത പക്ഷം പരമപുരുഷനുള്ള സത്യം എന്നും നിഗൂഢ തന്നെയായിരിക്കും. നാഹം പ്രകാശ സർവസ്യ എന്ന ഭഗവത് വാക്യം പറയുന്നത് അദ്ദേഹം എല്ലാവർക്കും പ്രത്യക്ഷപ്പെടുന്നില്ല. പണ്ഡിതന്മാർക്കോ ഊഹഭോഗങ്ങൾക്കോ കൃഷ്ണനെ തിരിച്ചറിയാനാവില്ല. അപ്പൊ അത് പറയുന്നത് ഇതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അറിയണമെങ്കിൽ ഭക്തിയിൽ കൂടി മാത്രമേ അറിയ പറ്റുള്ളൂ. ഊഹാഭാവം കൊണ്ടൊന്നും ഭഗവാനെ അറിയാൻ കഴിയില്ല. അപ്പൊ ഭഗവാൻ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്താണ്, ഒരു ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് ഭക്തിയുത സേവനങ്ങൾ തുടരണം എന്ന് പറയുന്നത്. കാരണം പിന്നെ സാധാരണ രീതിയിൽ വേറെ രീതി പറയുമ്പോ നമുക്കറിയാം ശൂന്യവാദികൾ ഉണ്ടെന്ന് അറിയാം അല്ലെ. വ്യക്തി ശൂന്യവാദികൾ അല്ലെങ്കിൽ നിർവ്യക്തിവാദികൾ, ഇവരെ പറ്റിയും കൂടെ ഇതിൽ പറയുന്നത്. വ്യക്തി ശൂന്യവാദികൾ ഈ നില ആനന്ദമാവാം, മറിച്ച് ഒരു ജലജീവികളെ പോലെ തന്റെ വ്യക്തിത്വ ഭാവം പുലർത്തുകയാണ് വ്യക്തിവാദി ചെയ്യുക. കാരണം ഈ പരമാനന്ദം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവർക്ക് ഒരു സാധാരണ രീതിയിലുള്ള വ്യക്തിശൂന്യവാദികൾക്ക് അവിടെ വെച്ച് തന്നെ സന്തോഷം ലഭിക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, ശരിക്കും ഒരു ഭക്തനെ സംബന്ധിച്ച് പറയുമ്പോൾ തന്റെ വ്യക്തിഭാവം പുലർത്തുകയാണ് വ്യക്തിവാദി ചെയ്യുക. തനിക്ക് അപ്പോഴും ഒരു വ്യക്തി ഉണ്ട്, ഞാനൊരു വ്യക്തിയാണെന്ന്. മറ്റൊരു എന്ന് പറയുമ്പോൾ നമുക്കറിയാം സായുജ്യമുക്തി, അതിൽ ലയിച്ചു പോവാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ എത്തുമ്പോഴാണ് ഭക്തന്മാരെ സംബന്ധിച്ച് ആ വ്യക്തി ഭാവത്തെ അവർ ആരാധിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ.
അപ്പൊ അവർക്ക് എന്താണ് ആ വ്യക്തിഭാവം എപ്പോഴും പുലർത്തണം. നമുക്ക് വ്യക്തിത്വം ഉണ്ടെങ്കിലല്ലേ നമ്മൾ മറ്റുള്ള ഒരു വ്യക്തിനെ നമ്മൾ അതേപോലെ കാണാൻ കഴിയുള്ളൂ. അതാണ് പറഞ്ഞത്. അപ്പൊ സമുദ്രത്തിനടിയിലും എണ്ണമറ്റ ജീവികൾ നമുക്ക് കാണാം. ഉപരിതലത്തെ കുറിച്ച് മാത്രം അറിഞ്ഞാൽ പോരാ, ആഴങ്ങളിൽ ജീവിക്കുന്ന ജലജീവികളിലും പൂർണ്ണമായി അറിയേണ്ടതുണ്ട്. അപ്പൊ സമുദ്രത്തിൽ ചെന്ന് ലയിച്ചാൽ മാത്രം പോരാ, നമ്മൾ എന്താണ് ആ സമുദ്രത്തിൽ പലതരം ജീവികൾ ഉണ്ടെന്നും താഴത്തിൽ പലതരം താഴ്ചകൾ ഉണ്ടെന്നും അവിടെ പലതരം താഴ്ചകളിൽ പലതരം ജീവികൾ ജീവിക്കുന്നുണ്ടെന്നൊക്കെ നമുക്ക് അറിയണല്ലേ. എന്നത് പറഞ്ഞ പോലെ ഭക്തിയുടെ സമുദ്രത്തിന്റെ താഴ്ത്തപ്പടികൾ, താഴ്ത്ത ലെവലുള്ള എല്ലാതും മനസ്സിലാക്കണം. ആ സമുദ്രത്തിൽ എന്തൊക്കെയാണെന്ന് ശരിക്കും മനസ്സിലാക്കുകയാണ് ശരിക്കും ഒരു ഭക്തന്മാർ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. സർവകർമാണി പൂർവോ മധ്യവ്യാപ അപാശ്രയാ മത്പ്രസാദാത്മാപ്നോതി ശാശ്വതം പദമവ്യയം. ഏത് തരത്തിലെ പ്രവർത്തികൾ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എൻ്റെ ശുദ്ധ ഭക്തന്മാർ എൻ്റെ കാരുണ്യത്തിലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എൻ്റെ ധാമം പ്രാപിക്കും. സർവകർമാണ്യപി സദാ കുർവാണോ മദ്വ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതുതരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയണത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ നമ്മളെ രീതിയിൽ ചിലപ്പോൾ ചില ഭക്തന്മാര് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും, നമ്മൾ മനസ്സിലാവുന്നുണ്ടാവില്ലെന്ന്. പക്ഷെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഭഗവാന്റെ കാര്യങ്ങളായിരിക്കും. അതാണ് അങ്ങനെ അതാണ് ഏത് തരം പ്രവർത്തികൾ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എൻ്റെ വിശുദ്ധ ഭക്തർ എൻ്റെ കാരുണ്യത്താൽ സംരക്ഷണത്തിലുള്ള മനുഷ്യരവും ശാശ്വതമായ എൻ്റെ ധാമം പ്രാപിക്കും. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നതായിരിക്കില്ല ചിലപ്പോൾ ആചാര്യന്മാര് ചെയ്യുന്നത്, പക്ഷെ എന്നിരുന്നാലും അവരെന്താ ചെയ്യുന്നത്? ഭഗവാന്റെ കാര്യങ്ങളായിരിക്കാം ചെയ്യുന്നത്. അങ്ങനെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തി തീർച്ചയായിട്ട് ഭഗവാന്റെ ധാമം പ്രാപിച്ചിരിക്കും എന്നാ പറയുന്നത്. അടുത്തത് ചേതസ സർവകർമാണി മയി സംന്യസ്യ മത്പര ബുദ്ധിയോഗമുപാശ്രിത്യ മച്ചിദാ സതതം ഭവാം. സകല കർമ്മങ്ങളെയും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എൻ്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കൂ. അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധം ഉണ്ടായിരിക്കണം. വായിച്ചോളൂ. ചേതസാ സർവകർമാണി മയി സംന്യസ്യ മത്പരഃ ബുദ്ധിയോഗമുപാശ്രിത്യ മച്ഛിത്താ സതതം ഭവാ. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ പറയണ നെജിത്തിലുള്ള ഈ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? എല്ലാ കർമ്മങ്ങളും സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ. ഇത് ഭഗവാന്റെ കാര്യം മാത്രമല്ല, എന്ത് കർമ്മങ്ങളുണ്ടോ, എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നോ അതൊക്കെ അതിനു വേണ്ടി ഒക്കെ ഭഗവാനെ ആശ്രയിക്കുക. എന്നിട്ട് സദാ എൻ്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. ഭഗവാൻ എല്ലായ്പ്പോഴും എനിക്ക് കൂടെ ഉണ്ട് എന്നുള്ളൊരു ചിന്താഗതി ഏത് സമയവും നമ്മളിൽ ഉണ്ടാവണം. അങ്ങനെയുള്ള ഭക്തി സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണത ബോധവും ഉണ്ടായിരിക്കണം. അപ്പൊ അങ്ങനെ പറ്റിയുള്ള ഭക്തിയുത സേവനത്തിൽ പൂർണ്ണ ബോധത ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതിൽ പറഞ്ഞ ഓരോ പോയിന്റ്സ് സെയിം തന്നെയാണ്. അടുത്ത ശ്ലോകം. മച്ചിദ സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അദാചേതമഹങ്കാരാനാചോഷസി വിനക്ഷസി. എന്നെ കുറിച്ച് ബോധവനായിരുന്നാൽ നിനക്ക് എൻ്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിലെ സകല ക്ലേശങ്ങൾ അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എൻ്റെ അഭിമതം അനുസരിക്കാതെ പോയാലാവട്ടെ നാശമാണ് ബലം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. മച്ചിത്താ സർവദുർഗാണി മത്പ്രസാദാത് തരിഷ്യസി അവചേത്വമഹങ്കാരാൻ നഷ്ടോഷ്യസി വിനശ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും.
ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ നിത്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ അതില് പറയണത് ഒന്നും കൂടെ ഭഗവാൻ ഒരു വാണിംഗ് പോലെ കൊടുക്കാണ് അല്ലെ. എന്നെ കുറിച്ചുള്ള ബോധവനായിരുന്ന നിനക്ക് പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. അപ്പൊ ഭഗവാനില് ബോധമുണ്ടായി, കൃഷ്ണബോധം നമ്മളെ ഉണ്ടാക്കി എടുത്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ഭൗതിക ലോകത്തിലെ ക്ലേശങ്ങളിൽ തന്നെ നിന്നും അതിജീവിക്കാൻ കഴിയും. ആ ഭാവത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാവട്ടെ നാശമായിരിക്കും ഫലം. അപ്പൊ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ഭഗവാൻ പറയുന്നത് അനുസരിച്ച് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിനക്ക് നാശം ഉണ്ടായിരിക്കും. ദിവസത്തിൽ 24 മണിക്കൂറും തനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഭക്തന്റെ സുഖത്തിന് വേണ്ടത് എന്തെല്ലാമാണെന്ന് കൃഷ്ണൻ അറിയാം. അപ്പൊ ഭഗവാന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു കഴിഞ്ഞാൽ ഭഗവാൻ അറിയാം ആ ഭക്തന് എന്തൊക്കെ വേണം എന്നുള്ളത്. അപ്പൊ അതിനനുസരിച്ച് ഭഗവാൻ അത് ചെയ്തുകൊണ്ട് നമ്മൾ അതിന്റെ പിറകെ നടക്കേണ്ട തന്നെ ആവശ്യമില്ല. കൃഷ്ണബോധത്തോടെ പ്രവർത്തിച്ചു തുടങ്ങിയാൽ ഒരാൾ സ്വതന്ത്രനാവും, ഭൗതിക ക്ലേശങ്ങൾക്ക് അതീതനുമാവും. അപ്പൊ കൃഷ്ണബോധത്തിൽ നടന്നു പോകുമ്പോൾ നമ്മൾ സ്വതന്ത്രനായി. കാരണം എന്താണ്? ഭഗവാനാണ് പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുന്നത്, നമ്മളെ കാര്യങ്ങളെല്ലാം. അതാണ് സ്വതന്ത്രം. പിന്നെ നമുക്ക് യാതൊരു ചിന്തയില്ല, അത്ര സ്വതന്ത്രാവസ്ഥയിലേക്ക് നമ്മൾ കടക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് ഭൗതിക ക്ലേശങ്ങളും ഉണ്ടാകില്ല. അടുത്തത് യദ്ഗഹങ്കാരമാശ്രിത നായോത്സിതി മന്യസേ മിത്യശ്ച വ്യവസായസ്ഥ പ്രകൃതിസ്ഥ നിയോഷ്യതി. എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴിപഴിച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവ പ്രകൃതിയെ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. ഹരേ കൃഷ്ണ. യദഹങ്കാരമാശ്രിത്യ നയോത്സ്യ ഇതി മന്യസേ നിത്യൈഷ വ്യവസായസ്തേ പ്രകൃതിസ്ത്വാം നിയോക്ഷ്യതി. എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴി പിഴച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവ പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഇതിൽ പറയണത് എന്താണ്? എന്റെ നിർദ്ദേശം അനുസരിച്ചില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴിപിടിച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവ പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുകണം. അപ്പൊ നമുക്ക് ഞാൻ കുറച്ചേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് നമ്മുടെ സ്വഭാവങ്ങളുണ്ട്. ചിലപ്പോൾ അത് സാത്വികമായിരിക്കും, ചിലപ്പോൾ രാജസ്യമായിരിക്കും, താമസ്യമായിരിക്കും, എന്ത് തന്നെയാണെങ്കിൽ. അപ്പൊ ഇവിടെ ഉള്ളത് രാജസികമായിട്ടുള്ള സ്വഭാവമാണ് അർജുനനുള്ളത് അല്ലെ. അപ്പൊ യുദ്ധം എന്തായാലും തീർച്ചയായിട്ടും ചെയ്തിരിക്കണം എന്നാ പറഞ്ഞു. അല്ല, നീ യുദ്ധത്തിന് ചെയ്തിട്ടില്ലെങ്കിൽ നീ തീർച്ചയായിട്ടും നീ വഴി പിഴച്ചു പോകും എന്ന് പറഞ്ഞു വരുന്നത്. അപ്പൊ കർമ്മങ്ങളുടെ കാരണം അർജുനൻ കൊണ്ടാണ് യുദ്ധം ചെയ്യാത്തത്? അർജുനന് ഒരു പേടിയുണ്ട് അല്ലെ. കർമ്മങ്ങളുടെ പാപഫലങ്ങൾ തനിക്ക് വിധേയങ്ങളാണത്രേ എന്ന് അദ്ദേഹത്തിന്റെ വിചാരം. അർജുനൻ വിചാരിക്കുന്നത് എന്താണ്? ഞാൻ ഒരാൾക്കാരെ വധിച്ചു കഴിഞ്ഞാൽ അതിന്റെ പാപഫലങ്ങൾ എനിക്ക്, അല്ലെങ്കിൽ ജയിച്ചു കഴിഞ്ഞാൽ പുണ്യങ്ങൾ എനിക്ക് ലഭിക്കല്ലോ എന്നൊക്കെ ഉള്ള ആൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്നെ പൊരുതാൻ പ്രേരിപ്പിച്ചത് കൊണ്ട് ഭഗവാൻ സമീപത്തിൽ നിലനിൽപ്പുണ്ടെന്നുള്ള കാര്യം അദ്ദേഹം ഓർക്കുന്നില്ല. ഭഗവാൻ കാരണം കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നുള്ള കാര്യം ഓർക്കുന്നില്ല. അതാണ് ഭഗവാൻ ഓർക്കാതെ ചെയ്യുമ്പോഴാണ് പ്രശ്നം. ഭഗവാൻ ഓർത്ത് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഇല്ല എന്ന് പറഞ്ഞു. ഭഗവാൻ ഓർത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കർമ്മം എന്താണ്, ആ കർമ്മം നമ്മൾ ചെയ്യുക എത്തുമാത്രം നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ബദ്ധജീവാത്മാവിന്റെ വിസ്മൃതിക്ക് ഉദാഹരണം കാരണം പറയുന്നത് ഇത് തന്നെയാണ്. കാരണം എന്താണ്? ബദ്ധാത്മാക്കൾ എന്താണ്? താൻ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ താനാണ് എല്ലാത്തിന്റെ നിയമം അല്ലെ. അങ്ങനെ വരുമ്പോഴാണ് ഇതൊക്കെ മറന്നു പോണെന്ന് പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞല്ല, ഇതിന്റെയൊക്കെ കാരണക്കാരൻ ഭഗവാൻ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതോടുകൂടി നമ്മൾ എന്താണ്, നമ്മൾ ഉന്നതമായ ലെവലിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. അടുത്തത് സ്വഭാവജേന കൗന്ദേയ നിബന്ധാസോന കർമ്മണ കർത്തും നേജസ്യന്മോഹാത് കരിഷ്യസ്യവശോഭി തത്ത്. അല്ലേ പാർത്ത, വ്യാമോഹം കൊണ്ട് നീയപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. സ്വഭാവജേന കൗന്ദേയ നിബദ്ധസ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കരിഷ്യസ്യ വശോപി തത്. അല്ലയോ പാർത്ഥ, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും.
ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ അർജുനനോട് പറഞ്ഞു, നീ എന്താണ് ഇപ്പൊ ചെയ്യാൻ, ഞാൻ പറയണത് നീ ചെയ്യാൻ നിനക്ക് മടിയുണ്ട്, കാരണം അത് നിന്റെ വ്യാമോഹമാണത്. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്റെ കർമ്മം എന്ന് പറയുന്നത് സ്വാഭാവികമായ കർമ്മത്തിന് അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം തന്നെ നിനക്ക് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. നിനക്കിപ്പോ അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം തന്നെ നിനക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ ഒന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞത് കേൾക്കുക, അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ പ്രകൃതിയുടെ നിയമത്തിനനുസരിച്ച് നിനക്കൊരു സ്വഭാവം ഉണ്ടാവും, അതനുസരിച്ച് നീ ചെയ്യത്. ഇപ്പൊ രണ്ടും ഒന്ന് തന്നെയാണ് ഡാറ്റായിട്ട് പറയുന്നത്. അപ്പൊ അതിനുമ്പോ ഏതെങ്കിലും ഭഗവാൻ പറഞ്ഞങ്ങോട്ട് ചെയ്താൽ പോലെ. ഭഗവാൻ നിർദ്ദേശപ്രകാരം കർമ്മം ചെയ്യാൻ കൂട്ടാക്കാത്തവനെ തൻ്റെതായ സഹജ ഗുണത്തിന് അനുയോജ്യമായ പ്രവൃത്തി ചെയ്യേണ്ടി വരും. അപ്പൊ സഹജ ഗുണം എന്താണ്? യുദ്ധം ചെയ്യാന്നുള്ളതാണ്. ലാസ്റ്റ് അവിടെ തന്നെ ആ വ്യക്തി എത്തിച്ചേരും. ത്രിഗുണങ്ങളുടെ വ്യത്യസ്ത രീതിയിലുള്ള സംയോജന വിദ്യരാണ് എല്ലാവരും. അപ്പൊ നമ്മൾ എല്ലാവരും എന്താണ്? ശരിക്കും ത്രിഗുണങ്ങളുടെ ഒരു മിശ്രിതമാണ് അല്ലെ. അപ്രകാരം ഓരോരുത്തരുടെയും പ്രവൃത്തി സ്വതമേയോ ഭഗവത് നിഷ്ഠമായ കർമ്മത്തിൽ ഏർപ്പെടുന്നുവോ അയാൾ മഹത്വം നേടുന്നു. അപ്പൊ എന്താണ്? ഭഗവാൻ പറയുന്നതിനനുസരിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മഹത്വം ലഭിക്കും എന്നാ പറഞ്ഞു വരുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. ഈശ്വര സർവഭൂതാനാം ഹൃദയർജുന തിഷ്ഠതി ബ്രാഹ്മയൻ സർവഭൂതാനി യന്ത്രോരൂഢാനി മായയാ. അർജുനൻ പരമപുരുഷൻ എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയിൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളെ ബ്രഹ്മണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഈശ്വര സർവഭൂതാനാം ഹൃദയേർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഇത് ഭഗവാൻ ഒന്നും കൂടെ പറഞ്ഞു തരാണ്. എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു ആര്? ഭഗവാൻ അല്ലെ. ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രം എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാരുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നതും ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനാണ് നമ്മളെ തന്നെ നിയന്ത്രിക്കുന്നത്. അർജുനൻ പരമജ്ഞാനിയല്ലേ. താൻ യുദ്ധം ചെയ്യണോ വേണ്ടയോ എന്നത് അയാളുടെ പരിമിത ബുദ്ധിക്ക് പരിഹരിക്കാവുന്ന പ്രശ്നമേ അല്ല. അപ്പൊ താൻ യുദ്ധം ചെയ്യണോ ചെയ്യണ്ടേ എന്നത് ആ വ്യക്തിക്കൂടെ ആയ ലെവലിലുള്ളതല്ല ശരിക്കും. അത് അതിന്റെ അപ്പുറത്തേക്കുള്ളതാണ്. ഭഗവാന്റെ ഒരു സഹായമില്ലാതെ ഞാൻ യുദ്ധം ചെയ്യണോ ചെയ്യണ്ടേ എന്നടക്കറിയില്ല അർജുനന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു വ്യക്തിയുടെ കഴിവ് എത്രയോ ചുരുങ്ങിയതാണെന്ന് ഭഗവാൻ ഉപദേശിച്ചു കഴിഞ്ഞു. പരമപുരുഷനായ കൃഷ്ണൻ പരമാത്മ രൂപേണ ജീവനെ നയിച്ചുകൊണ്ട് ഹൃദയത്തിൽ വാഴുന്നുണ്ട്. നമുക്കറിയാം ഭഗവാൻ എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ വാഴുന്നുണ്ട് അല്ലെ. ശരീരം മാറുമ്പോൾ ജീവൻ പൂർവ്വ ജന്മകർമ്മങ്ങൾ മറന്നു പോകുമോ? നമ്മൾ ഒരു ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ മുൻജന്മ കർമ്മങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. എന്നാൽ ഭൂതഭാവി വർത്തമാനങ്ങൾ അറിയുന്ന പരമാത്മാവ് തന്റെ സർവകർമ്മങ്ങളും സാക്ഷിയായി നിലകൊള്ളുന്നു. അത് നമുക്കറിയാം. പക്ഷെ എന്താണ്? ഭഗവാൻ എന്താണ്? സാക്ഷിയായിട്ട് നിലനിൽക്കൊള്ളുന്നുകൊണ്ട് ഭൂതഭാവി വർത്തമാനമൊക്കെ അറിയാൻ കഴിയുന്നു. അതുകൊണ്ട് സകല ജീവാത്മാക്കളെയും കർമ്മങ്ങൾ നിയന്ത്രിക്കുന്നത് പരമാത്മാവ് തന്നെയാണ്. അപ്പൊ നമ്മളെ എല്ലാത്തിനും നിയന്ത്രിക്കുന്നത് ശരിക്കും ഭഗവാൻ തന്നെയാണ്. പരമാത്മാവിന്റെ നിർദ്ദേശാനുസരണം ഭൗതിക ശക്തികൾ സൃഷ്ടിക്കപ്പെട്ട ദേഹത്തെ വഹിക്കുന്ന ജീവസത്തെ താൻ അർഹിക്കുന്നത് തന്നെ ലഭിക്കും. അപ്പൊ അതിന് പറഞ്ഞത് നമ്മള് ഭഗവാൻ ശക്തിയിൽ, കാരണം നമുക്ക് ഏതാണ് ഇഷ്ടം അതിനനുസരിച്ച് ഒരു ശരീരം കിട്ടാണ് ചെയ്യുന്നത്. അതിനനുസരിച്ച് അത് പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പൊ ഈ ജീവൻ ഏത് ശരീരത്തിൽ ഉൾപ്പോകുകയോ അതിന്റെ നിലയ്ക്കനുസൃതവിധം പ്രവർത്തിക്കാൻ അവൻ നിർബന്ധിതനാണ്. അതാണ് നമ്മൾ ഏത് ശരീരമാണ് ലഭിക്കുന്നത് ആ ശരീരത്തിനനുസരിച്ച് പ്രവർത്തി തുടങ്ങും. അപ്പൊ ഒരു നായരുടെ ശരീരമാണ് കിട്ടുമെങ്കിൽ നായനെ പോലെ നമ്മള് പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കും പറയണത്. അടുത്ത ശ്ലോകം. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദത് പരം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷനെ ആത്മസമർപ്പണം ചെയ്യുന്നു. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമമായ പദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത
തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഇത് ഇത്രേ ഉള്ളൂ. വീണ്ടും ഭഗവാൻ പറയാണ്, നീ പരമപുരുഷന് സമർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി ലഭിക്കും, ശാശ്വതമായ പരമമായ പദം പ്രാപിക്കും. അപ്പൊ വീണ്ടും വീണ്ടും ഭഗവാൻ പറയാണ് ശരണാധിഗതി ശരണാധിഗതി എന്നുള്ള ഒരിങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്ന പോലെയാണ്. ശരണം ഗച്ഛ തമേവ ശരണം ഗച്ഛ തമേവ ശരണം ഗച്ഛ. ഇത് തന്നെയാണ് പറയുന്ന എല്ലാ ശ്ലോകങ്ങളും ഡയറക്റ്റായിട്ട് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാല്. അല്ലാതെ നമുക്ക് വേറൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഭഗവാനില് പൂർണ്ണമായിട്ടുള്ള പരിപൂർണ സമർപ്പണം നമ്മളിലേക്ക് എത്തിയിരിക്കണം എന്നാണ് പറയുന്നത് വരുന്നത്. ഓക്കെ, അടുത്തത് ഇതി മേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാദ്ഗുഹ്യതരം മയാ വിമർശയിത്തദശേഷേണ യദാച്ഛസ്തി തദാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായ ആലോചിച്ചതിന് ശേഷം ഹിതം എന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. ഹരേഷ്ണ. ജ്ഞാനമാഖ്യാതം ഗുഹ്യാദ്ഗുഹ്യതരം മയാ വിമൃശ്യൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നതെന്തോ അത് ചെയ്യുക. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഇതിന് ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകം. കാരണം ഭഗവാൻ ഉപദേശിച്ച് തന്നിട്ടും പറയുന്നത് എന്താണ്? നമ്മുടെ ഇഷ്ടത്തിന് അനുസരിച്ച് നീ അത് മനസ്സിലാക്കിയിട്ട് സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമായത് തോന്നുന്നത് എന്തോ അത് ചെയ്യാമെന്നാണ്. അല്ലാണ്ട് അത് ചെയ്യണം എന്നല്ല പറഞ്ഞത്. നിനക്ക് ഹിതമായിട്ട് എന്താ തോന്നുന്നത് അത് ചെയ്യൂ എന്നാ പറയണത്. ബ്രഹ്മബോധാവസ്ഥയെ കുറിച്ചുള്ള ജ്ഞാനം ഭഗവാന് അർജുനൻ നൽകി കഴിഞ്ഞു. ഈ അവസ്ഥയിലെത്തിയ ഒരാൾ ആനന്ദഭരിതനായിരിക്കും. അയാൾക്ക് അവലാദികളില്ല, ആഗ്രഹവുമില്ല. ആ രഹസ്യം ജ്ഞാനം നേടിയാതെ മൂല്യമാണ്. പരമാത്മയെ കുറിച്ചും കൃഷ്ണൻ പറയും, ഇത് ബ്രഹ്മജ്ഞാനത്തിന് എന്നാൽ കുറെ കൂടി ഉത്കൃഷ്ടമാണ്. അപ്പൊ ചുരുക്കി പറയുന്നത് ഇത്രേ ഉള്ളൂ. കാരണം ഭഗവാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തതിന് ശേഷവും ഭഗവാൻ ഒരിക്കലും ജീവാത്മാവിന്റെ സ്വാതന്ത്ര്യത്തില് കൈകടത്തുന്നില്ല. അതാണ് പ്രത്യേകത. അവിടെ വന്നിട്ടും ഭഗവാൻ പറഞ്ഞാണ്, ഞാൻ എല്ലാതും പറഞ്ഞു കഴിഞ്ഞു, നിനക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് അല്ലെ. നീ പിന്നെ ആലോചിച്ച്, നിനക്ക് ആലോചിക്കാനുള്ള വിവേചന ശക്തി ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്. അത് ഉപയോഗിച്ച് നിനക്ക് വേണോ വേണ്ടേ, നിനക്ക് ഹിതമായിട്ടുള്ള കാര്യം നീ ചെയ്യുക എന്നാണ് പറയുന്നത്. അതായത് ഇതിൽ പറഞ്ഞ് യഥേച്ഛസ്തി തഥാ കുരു, ഹിതമെന്ന് തോന്നുന്നത് ചെയ്യുക എന്ന വാക്കുകൾ ജീവാത്മാവിനുള്ള അല്പമാത്രമായ സ്വാതന്ത്ര്യത്തിൽ ഈശ്വരൻ ഇടപെടില്ലെന്ന് ധ്വനിപ്പിക്കുന്നു. നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യം ഉണ്ട്, അതും ഭഗവാൻ കവർന്നെടുക്കണമെന്നില്ല. അതാണ് പറഞ്ഞത്, അത് ഇടപെടുന്നില്ല എന്ന് ധ്വനിപ്പിക്കുന്നു. തന്റെ ജീവിതത്തെ ഒരാൾക്ക് എത്രമാത്രം ഉത്കൃഷ്ടമാക്കാം എന്ന് ഭഗവതിൽ ഭഗവാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഹൃദയസ്ഥനായ പരമാത്മാവിനെ സ്വയം അർപ്പിക്കുക എന്നത് നിർദ്ദേശമാണ് അർജുനന് നൽകപ്പെട്ടത് ഉപദേശങ്ങളിൽ വെച്ച് ഉത്തമം. ശരിയായ വിവേകത്തോടെ പരമാത്മാവിന്റെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഒരാൾ തയ്യാറാണ്. ഇത് നിരന്തരം കൃഷ്ണബോധം പുലർത്തി മനുഷ്യ ജീവിതത്തിലെ പരമവും അനുനന്യവുമായ സ്ഥിതിയിലെത്താൻ സഹായിക്കുന്നു. ഭഗവാൻ നേരിട്ട് തന്നെ അർജുനനോട് യുദ്ധം ചെയ്യാൻ ഉപദേശിക്കുന്നു. പരമദിവ്യത്വം വേണ്ടി സമർപ്പിക്കുന്നതാണ് ജീവാത്മാവിന്റെ നന്മയ്ക്കായി തന്നെയുള്ളതാണ്, ഭഗവാന്റെ മേന്മയ്ക്കുണ്ട് ഉള്ളതല്ലാതെ. സമർപ്പണത്തിന് മുന്നേ ഈ വിഷയങ്ങളെ തന്റെ ബുദ്ധിശക്തിക്കാവുന്നിടത്തോളം ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. സമർപ്പണത്തിന് മുന്നേ ഇപ്പൊ നമ്മള് ഭഗവാന് സമർപ്പിക്കുന്നതിന് മുന്നേ അത് വേണോ വേണ്ടേ ഇതൊക്കെ ഉള്ളത് ചിന്തിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ബുദ്ധിശക്തി അവനുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത് നിർദ്ദേശം സ്വീകരിക്കേണ്ടത് ഉത്തമ മാർഗമാണത്. കൃഷ്ണന്റെ പ്രതിനിധിയും ശാസനമായ അധ്യാത്മാചാര്യനിൽ നിന്ന് അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചിരിക്കും. ഇതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുമ്പോൾ ഭഗവാൻ ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ടും നമ്മളിലുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ കവർന്നെടുക്കുന്നില്ല. നമുക്ക് ഇഷ്ടമുള്ളത് ഹിതത്തിനനുസരിച്ച് ചെയ്യാനാണ് ഭഗവാൻ തന്നെ പറയുന്നത്. ഹരേ കൃഷ്ണ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ നമുക്കറിയാം, നമുക്കിപ്പോ ഭൗതിക ലോകത്തിൽ തന്നെ പലതരം ലോകങ്ങളുണ്ട്, ആത്മീയ ലോകത്തിൽ പലതരം ലോകങ്ങളുണ്ട്, മുക്തമായിട്ടുള്ള ലോകങ്ങളുണ്ട്, സിദ്ധ ലോകങ്ങളുണ്ട്, അതുപോലെ തന്നെ നരക ലോകങ്ങളുണ്ട്, മനുഷ്യജീവികളുണ്ട്, മൃഗങ്ങളുണ്ട്, ഇങ്ങനെ അനവധി കാര്യങ്ങള്
ഈ ഭൗതിക ലോകത്തുണ്ട് അല്ലെ. അപ്പൊ അതിൽ പല പല സ്ഥലത്തിലേക്കും പോകാനും വരാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അപ്പൊ എന്നിരുന്നാലും ഭഗവാൻ പറഞ്ഞ ഇത്രയുള്ള ഇതൊക്കെ വെറും ഒരു അനിശ്ചരമായിട്ടുള്ളതാണ്. ശാശ്വതമായിട്ടുള്ള സ്ഥലത്തിലേക്ക് നീ വരൂ, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് ഭഗവാൻ പറഞ്ഞാണ് ഇനി നിന്റെ ഹിതത്തിനനുസരിച്ച് നീ ചെയ്യുക എന്ന് പറയുന്നത്. ഉത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി, ഇത് പഠിപ്പിച്ചല്ല, വേറൊരു ഡൗട്ടാണ്. ഒരു സെക്കൻഡ്, ഞാനൊന്ന് ലൈവ് ക്ലോസ് ചെയ്തോട്ടെ. ലൈവ് ഒന്ന് ഓഫ് ചെയ്തോട്ടെ.